ചിക്കൻ റെസ്മി കബാബാണ്. അപ്പം നേരെ കൊടുക്കും. ആദ്യം നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ പീസാണ്. നമുക്ക് മല്ലിയിലയും കൊടിനയിലയും മിക്സിക്കിടാം. അറിഞ്ഞ നമ്മൾ ഇതൊക്കെ വെച്ചുകയാണ്, മുറിച്ചുകയാണ്. നമുക്ക് മിക്സിയിൽ ഇട്ട് അരച്ച അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മസാല പൊടിപ്പിച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് അടച്ചു വെച്ചാൽ കുറച്ച് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാൽ പൗഡർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫ്രീസർക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ റെസ്മി കബാബ് ചുടുകയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കബാബ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് കേക്കാണ്. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ